വേദനയ്ക്ക് കുറവ് വ്യത്യാസമുണ്ട്. ഇപ്പോൾ 75% മാറി എനിക്ക് വേദന. മറ്റൊക്കെ മരുന്ന് കഴിച്ച 3 കൊല്ലം ഇതൊന്നും മാറിയിട്ടില്ല. ഇപ്പോൾ 75% മാറിയാണ് വേദന. എനിക്കിത് ഒരു 3 വർഷമായതാണ് തോന്നിട്ട്. പക്ഷെ ഞാൻ കുറേ മറ്റേ ഡോക്ടറെ കാണിച്ചതാണ്. അതൊന്നും ക്ലിയർ ആയില്ല കുറേ മരുന്ന് കഴിച്ചിട്ട്. ഇപ്പോൾ എൻ്റെ സാറിൻ്റെ കൂടെ വീഡിയോ കാണിച്ച് ഞാൻ വന്നിട്ട് ഇപ്പം ഒരു 8 ദിവസമായിരിക്കും ഞാൻ വന്നിട്ടുള്ളൂ. വേദനയ്ക്ക് കുറവ് വ്യത്യാസമുണ്ട്. ഇപ്പോൾ 75% മാറി എനിക്ക് വേദന.